ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ആൻഡ് ഈസിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് മോളി റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെയും പത്തിരിയുടെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫിഷ് മോളിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ സൈഡിലെ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആദ്യം നമുക്ക് ഫിഷ് ഒന്ന് മാറിനേറ്റ് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു ഫിഷിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത് 1 ടീസ്പൂണും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരച്ചതാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് ഈ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ നീരും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആവോലി മീനാണ് എടുത്തിട്ടുള്ളത്. ദശക്കട്ടിയുള്ള ഏത് മീൻ വേണമെങ്കിലും ഈ ഒരു ഫിഷ് മോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് ഈ ഒരു മീനിലേക്ക് ഈ ഒരു മസാല നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഈ ഒരു മീൻ നമുക്കൊരു അരമണിക്കൂർ നേരത്തേന് മാറ്റി വയ്ക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു സവാള അരിഞ്ഞതും 8 ചെറിയുള്ളി അരിഞ്ഞതും ഒരു മീഡിയം പീസ് ഇഞ്ചി അരിഞ്ഞതും 5-8 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും 1 പച്ചമുളകുമാണ്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ അതിലേക്ക് 1 തക്കാളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞെടുത്തു എന്ന് മാത്രം. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഫിഷിൻ്റെ പീസസ് ഓരോന്നായിട്ട് ചേർത്തിട്ട് ഈ ഫിഷ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഓവറായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഒരു സൈഡ് കുക്കായിട്ട് വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ 2 സൈഡും ഇതുപോലൊന്ന് കുക്കായിട്ട് വരുമ്പോൾ നമുക്കിത് പാനിൽ നിന്ന് കോരി മാറ്റാം. ഇത്രയും മതി. ഓവറായിട്ട് മുരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഫിഷ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അതേ ഓയിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ടയും 2 ഏലക്കായും 2-3 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ഉള്ളി വഴറ്റിയെടുത്തത്. ഉള്ളി വഴന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ നേരത്തെ സ്പൈസസ് ചേർത്തിട്ടുണ്ട്. എന്നാലും അതിലേക്ക് ഒരു 2 നുള്ള് ഗരം മസാലപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. ഞാനിവിടെ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു പൊടികളെല്ലാം കൂടെ നമുക്കിതുപോലൊന്ന് പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഞാനിവിടെ അരമുറി തേങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ 1-ാം പാലും 2-ാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് 2-ാം പാൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ പീസസും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉപ്പൊക്കെ നമുക്കൊന്ന് നോക്കണം. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഫിഷൊക്കെ ഒരു പകുതി മാത്രമേ വെന്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫിഷ് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ട് ചാറൊക്കെ ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. മീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന 1-ാം പാൽ ചേർത്ത് കൊടുക്കാം. 1-ാം പാൽ ചേർത്തിട്ട് ഒത്തിരി അങ്ങ് തിളപ്പിച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. ഇതിനകത്ത് ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ട് വരണം. എന്നാൽ ഈ ഒരു ഫിഷ് മോളിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈസി ആൻഡ് ടേസ്റ്റി സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും താങ്ക് യു.